അടുത്തതായി എങ്ങനെയാണ് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്തൊരു വീഡിയോയുടെ സൈസ് കുറയ്ക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിനായി നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും വീഡിയോ കംപ്രസർ പാണ്ട എന്ന് പറയുന്ന ഇതാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ. വീഡിയോ കംപ്രസർ പാണ്ട റീസൈസ് ആൻഡ് കംപ്രസ് വീഡിയോ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ എന്നായിരിക്കും ഡൗൺലോഡ് ചെയ്യാത്ത മൊബൈലിൽ കാണിക്കുക. ഇവിടെ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് അൺഇൻസ്റ്റാൾ അല്ലെങ്കിൽ ഓപ്പൺ എന്ന് പറയുന്ന ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ എടുത്തതിന് ശേഷം ഈ വീഡിയോ കംപ്രസർ പാണ്ട എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സൈസ് കൂടിയൊരു വീഡിയോ എടുത്തിട്ട് നമുക്ക് എത്രമാത്രം കംപ്രസ് ആവുന്നു എന്ന് നോക്കാം. ഇതിൽ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുള്ള 10 MB ഉള്ളൊരു വീഡിയോ ആണിത്. ഇത് സെലക്ട് ചെയ്യണം. വൺ സെലക്റ്റഡ് 10 MB എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മളോട് ചോദിക്കും ഏത് ഓപ്ഷനാണ്, ഏത് തരത്തിലുള്ള ഫയലായിട്ടാണ് അത് കംപ്രസ് ചെയ്യേണ്ടത്. സ്മോൾ ഫയൽ, മീഡിയം ഫയൽ, ലാർജ് ഫയൽ, ഫിറ്റ് ടു ഇമെയിൽ, കസ്റ്റം റെസൊല്യൂഷൻ, പലതും ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈസി ഷെയറിന് വേണ്ടിയിട്ട് സ്മോൾ ഫയലാണ്. സ്മോൾ ഫയൽ സെലക്ട് ചെയ്യാം. ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. സ്മോൾ ഫയൽ. അതിനുശേഷം 10 MB. നെക്സ്റ്റ് കൊടുക്കുന്നു. സ്മോൾ ഫയൽ കംപ്രസ്. അത് കംപ്രസ് ചെയ്യുന്നൊരു സിമ്പലും അതിനൊരു പെർസെൻറ്റേജും എത്രമാത്രം കംപ്രസ് ചെയ്തു എന്നും കാണിക്കും. ഓക്കെ, now we can compare. അപ്പോൾ നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റും. ഒറിജിനൽ ഇത് 10 MB ആയിരുന്നു, അതിൻ്റെ റെസൊല്യൂഷനും കൂടുതലായിരുന്നു. കംപ്രസ്ഡ് 0.6 MB ഉള്ളൂ, അതിൻ്റെ റെസൊല്യൂഷനും കുറവാണ്. ഇത്തരത്തിൽ നമുക്ക് സാധാരണ നമ്മൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സൈസ് ഉണ്ടാവാറുണ്ട്. അതാണ് വലിയൊരു പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒരു പരിധി വരെ നമുക്ക് ഈ വീഡിയോ കംപ്രസർ വീഡിയോ കംപ്രസർ വെച്ചുകൊണ്ട് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്.